നമസ്കാരം. ചൈനയുടെ ഒരു ചാരക്കപ്പൽ ശ്രീലങ്കയുടെ ഹമ്പൻതോട്ട തുറമുഖത്ത് വന്നിരിക്കുന്നു, നങ്കൂരമിട്ടിരിക്കുന്നു. ഈ മാസം 22-ാം തീയതി വരെ ആ കപ്പൽ ആ തുറമുഖത്ത് തുടരും എന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ചർച്ചയാകുന്നത്. സത്യത്തിൽ 11-ാം തീയതിയാണ് ഈ കപ്പൽ അവിടേക്ക് വരേണ്ടിയിരുന്നത്. പക്ഷേ ഇന്ത്യ ശക്തമായ എതിർപ്പറിയിച്ചിരുന്നു. അതിൻ്റെ കാരണത്താൽ ഈ കപ്പലിൻ്റെ വരവ് കുറച്ച് ദിവസത്തേക്ക് ശ്രീലങ്ക നീട്ടിവെച്ചു. എന്തുകൊണ്ടാണ് ഇന്ത്യ ഈ കപ്പലിൻ്റെ വരവിനെ എതിർക്കുന്നത് എന്ന് വെച്ചാൽ, ഗവേഷണ കപ്പൽ എന്ന പേരിട്ട് വിളിക്കുന്ന, എന്ന് ചൈന ഓമനെ പേരിട്ട് വിളിക്കുന്ന യുവാങ് വാങ് 5 എന്ന ഈ കപ്പൽ ചാരക്കപ്പലാണ് യഥാർത്ഥത്തിൽ എന്ന് ഈ ലോക രാജ്യങ്ങൾക്കെല്ലാം അറിയാം. അത്യാധുനികമായ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് 750 കിലോമീറ്ററോളം ചുറ്റളവിൽ ഉപഗ്രഹങ്ങളെയും ഭൂഖണ്ഡാന്തര മിസൈലുകളിൽ നിന്നുള്ള സിഗ്നലുകൾ വരെ ചോർത്തിയെടുക്കാനുള്ള ശേഷി ഈ കപ്പലിനുണ്ട്. അതുമാത്രമല്ല, ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഉഭയകക്ഷി കരാറുകൾ അനുസരിച്ച് ശ്രീലങ്കയുടെ ഏത് തീരത്ത് മറ്റേതൊരു രാജ്യത്തിൻ്റെയും സൈനിക കപ്പലുകൾക്ക് അടുക്കണമെങ്കിൽ ഇന്ത്യയുടെ അനുമതി വേണം എന്നതാണ്. പക്ഷേ ഇന്ത്യ ആദ്യഘട്ടത്തിൽ എതിർത്തിരുന്നു എങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശ്രീലങ്ക ഈ കപ്പലിന് അനുമതി നൽകി. ചൈന വലിയ രീതിയിൽ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചുവെങ്കിലും പക്ഷേ ശ്രീലങ്കയിലേക്കുള്ള രണ്ടാമത്തെ വരവിന് ചൈനയ്ക്ക് ശ്രീലങ്കയിൽ ഈ വിഷയത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്താനാകും. കാരണം 99 വർഷത്തേക്ക് ഹമ്പൻതോട്ട തുറമുഖം ചൈന കൈക്കലാക്കിയിരിക്കുകയാണ് ശ്രീലങ്കയിൽ നിന്നും. ശ്രീലങ്കയെ വലിയ രീതിയിൽ കടക്കെണിയിൽ അകപ്പെടുത്തിയിരിക്കുകയാണ് ചൈന. ശ്രീലങ്ക വലിയ തുക വായ്പ തിരിച്ചടവിനത്തിൽ ചൈനയ്ക്ക് കൊടുക്കാനുമുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയ്ക്കുമേൽ വലിയ സമ്മർദ്ദം ചെലുത്താൻ ചൈനയ്ക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ സാധിക്കുന്നുണ്ട്. ഈ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാകണം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശ്രീലങ്ക ഈ ചൈനീസ് കപ്പലിന് അനുമതി നൽകുന്നു. പക്ഷേ 2-ാം തവണ അനുമതി നൽകുമ്പോൾ ഇന്ത്യയിൽ നിന്നും വലിയ എതിർപ്പുകൾ ഉണ്ടായില്ല. കാരണം കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ വ്യക്തമാണ്. അതായത്, ചൈനയുടെ ഈ കപ്പൽ, ഗവേഷണ കപ്പൽ എന്ന് വിളിക്കുന്ന ചാരക്കപ്പൽ, ഈ കപ്പലിൻ്റെ ഈ ഭീഷണികളും വെല്ലുവിളികളും നേരിടാൻ ഇന്ത്യ സുസജ്ജമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത്, ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഈ ചൈനീസ് കപ്പലിനെ പ്രതിരോധിക്കാനായി ഇന്ത്യ ഈ 750 കിലോമീറ്റർ ദൂരത്തെ തങ്ങളുടെ സുപ്രധാനമായ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള സിഗ്നലുകൾ ജാമാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ഇതിനുള്ള സാങ്കേതിക വിദ്യയുള്ള ഒരു കപ്പൽ ഇന്ത്യക്കുണ്ട്. ആ കപ്പൽ ഈ ചൈനീസ് കപ്പലുമായി തൊട്ടടുത്ത് തന്നെ നങ്കൂരമിട്ടിട്ടുണ്ട്. ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നങ്കൂരമിട്ടിട്ടുണ്ട്. ഈ കപ്പലിൽ നിന്നുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൂടംകുളത്തെ ആണവ നിലയം, കൽപ്പാക്കത്തെ ആണവ നിലയങ്ങൾ, ദക്ഷിണേന്ത്യയിലെ ISROയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, സേനയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, ഇവിടെ നിന്നുള്ള തന്ത്രപ്രധാനമായ സിഗ്നലുകൾ ശത്രുവിന് ചോർത്തിയെടുക്കാൻ കഴിയാത്ത വിധം ഒരു സിഗ്നൽ മതിൽ ഈ കപ്പൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ചൈനയ്ക്ക് വിവരം ചോർത്താനാകുന്നില്ല എന്ന് മാത്രമല്ല, ചൈനയ്ക്കൊരു പക്ഷേ തെറ്റായ വിവരങ്ങൾ നൽകാനും ഇന്ത്യയുടെ ഈ സംവിധാനങ്ങൾക്ക് കഴിയും എന്ന് റിപ്പോർട്ടുകളുണ്ട്. ശത്രു രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സിഗ്നലുകൾ കൈമാറാൻ ഒരു പക്ഷേ ഈ നമ്മുടെ സംവിധാനങ്ങൾ ശ്രമിച്ചേക്കും. അതുകൊണ്ട് തന്നെ 750 കിലോമീറ്റർ ദൂരത്തെ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ ശേഷിയുള്ള ചാരക്കപ്പൽ അയച്ചിട്ടും ചൈനയ്ക്ക് ഇന്ത്യയുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കാനാകുന്നില്ല. ഇന്ത്യ ആ സമയത്ത് കുലുങ്ങാതെ ഇരിക്കുകയാണ്. മാത്രമല്ല, ഡ്രോണിയർ 228 എന്ന സമുദ്ര നിരീക്ഷണ വിമാനം ശ്രീലങ്കയ്ക്ക് കൈമാറുകയും ചെയ്തിരിക്കുന്നു. ഇത് ഇന്ത്യയുടെ ഒരു മറുതന്ത്രമാണ്. ശത്രുരാജ്യം ഏത് രീതിയിൽ പ്രതികരിച്ചാലും അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഇന്ന് ഇന്ത്യക്ക് ശേഷിയുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ശത്രു ബുള്ളറ്റുകളാണ് അതിർത്തിക്ക് ഇപ്പുറത്തേക്ക് പായിക്കുന്നതെങ്കിൽ ബുള്ളറ്റുകൾ കൊണ്ട് മറുപടി പറയും. മിസൈലുകളാണെങ്കിൽ മിസൈലുകൾ കൊണ്ട് മറുപടി പറയാനും, ഇത്തരത്തിലുള്ള ചാരവൃത്തി ആണെങ്കിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ ഇന്ത്യക്കും സംവിധാനങ്ങളുണ്ട് എന്നൊരു പ്രകടനത്തിനുള്ള അവസരം കൂടിയാണ് ഈ ചാരക്കപ്പൽ. ചൈനീസ് ചാരക്കപ്പൽ ഹമ്പൻതോട്ട തുറമുഖത്ത് അടുക്കുമ്പോൾ ഇന്ത്യക്ക് ലഭിക്കുന്നത് ചൈനയുടെ ഉദ്ദേശം നടന്നില്ല എന്ന് മാത്രമല്ല, അതിന് തക്കതായ മറുപടിയും ഇന്ത്യ കൊടുത്തിരിക്കുന്നു എന്നതാണ് വാസ്തവം. വെബ് ഡെസ്ക്, തത്തുമയി ന്യൂസ്.